ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഓൾ. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് പി എൻ ജംഗ്ഷനെ പറ്റിയിട്ടാണ്. അപ്പോൾ പി എൻ ജംഗ്ഷൻ എങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കൂടി ചെറുതായിട്ട് ഡീറ്റെയിൽ ചെയ്യും. അതിനുശേഷം അതിൻ്റെ ഇൻറ്റേർണൽ സ്ട്രക്ചർ എങ്ങനെയാണെന്നുള്ളത്, എങ്ങനെയാണ് ഒരു ഡിപ്ലീഷൻ ലെയർ ഫോം ആവുന്നത്, അതുപോലെ തന്നെ ഡിപ്ലീഷൻ ലെയർ എന്തുകൊണ്ടാണ് രണ്ട് ഡയറക്ഷനിലേക്കുള്ള ഇലക്ട്രിസിറ്റി ഫ്ലോ ക്ലോസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇല്ലാതാക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത്. അപ്പോൾ എന്താണ് പി എൻ ജംഗ്ഷൻ എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. പി എൻ ജംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി ടൈപ്പും എൻ ടൈപ്പും സെമി കണ്ടക്ടേഴ്സ് കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു ജംഗ്ഷൻ ഫോം ചെയ്യുന്നതിനാണ് പി എൻ ജംഗ്ഷൻ എന്ന് പറയുക. അപ്പോൾ അങ്ങനെ പി എൻ ജംഗ്ഷൻ ഫോം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു എക്സാമ്പിളായിട്ട് പറയുന്നത് ഡയോഡ് എന്നുള്ള ഒരു കമ്പോണൻ്റ് ആണ്, സർക്യൂട്ട് കമ്പോണൻ്റ് ആണ് ഡയോഡാണ് ഈ ഒരു പി എൻ ജംഗ്ഷനെ നമ്മൾ എക്സാമ്പിളായിട്ട് പറയുന്നത്. പിന്നെ ഈ കമ്പൈൻ ചെയ്യുക എന്ന് ഉദ്ദേശിക്കുന്നത് പിന്നിൻ്റെയും അതുപോലെ തന്നെ എന്നിൻ്റെയും ഡിഫ്യൂഷനാണ്. ഡിഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഒരു മെർജ് ചെയ്ത് വരുന്ന രീതിയാണ് ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് പി മെറ്റീരിയലും എൻ ടൈപ്പ് മെറ്റീരിയലിലും എന്തൊക്കെയാണ് പ്രത്യേകതകളുള്ളത് എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഇവിടെ ഈ ചിത്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പി ടൈപ്പിലാണെങ്കിൽ ഒരുപാട് ഫ്രീ ഹോൾസ് ആയിരിക്കും ഉണ്ടായിരിക്കുക, പക്ഷേ എൻ ടൈപ്പിലാണെങ്കിൽ ഫ്രീ ഇലക്ട്രോൺസ് ആണ് ഉണ്ടാവുക. അപ്പോൾ ഈ രണ്ട് വ്യത്യാസം ആണ് എന്ത് ഫോം ചെയ്യിക്കുന്നത്, ഇവരെ ഒരു ജംഗ്ഷൻ രൂപപ്പെടാനായിട്ട് സഹായിക്കുന്നത്. അതിൽ തന്നെ ഇവിടെ ഈ ഒരു ഫിഗർ വണ്ണിൽ നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, ഇൻറ്റേർണൽ ബാരിയർ പൊട്ടൻഷ്യൽ എന്നുള്ള ഒരു ടൈപ്പ് പൊട്ടൻഷ്യൽ ഇവിടെ ഇവർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണത്, എൻ ടൈപ്പിലുള്ള ഇലക്ട്രോൺസും പി ടൈപ്പിലുള്ള ഹോൾസും തമ്മിൽ എന്ത് ചെയ്യാണ്, അവിടെ ആ ഒരു ചെറിയ പോർഷൻ എന്ത് ചെയ്യും, ഹോൾസിലേക്ക് ഈ ഇലക്ട്രോൺസ് ഫില്ല് ചെയ്ത് ഓരോ ഹോൾസിലേക്കും ഇലക്ട്രോൺസ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയ റീജിയൻ, അതായത് ഇവിടെയുള്ള ഒരു സ്മോൾ എമൗണ്ട് ഓഫ് ഇലക്ട്രോൺസും ഇവിടെയുള്ള സ്മോൾ എമൗണ്ട് ഓഫ് ഹോൾസും തമ്മിൽ എന്ത് ചെയ്യും, ഒരു ബാരിയർ പോലെ അല്ലെങ്കിൽ ഒരു മതിൽ പോലെ ആക്ട് ചെയ്യും. അപ്പോൾ എങ്ങനെയാണത് ഫോം ചെയ്യുന്നത് എന്നുള്ളത്, ഡിഫ്യൂഷൻ്റെ കാരണത്താൽ ഇലക്ട്രിക്കൽ ചാർജസ് രണ്ട് സൈഡിലും വ്യത്യാസമുണ്ട്. അപ്പോൾ ആ ഒരു ചാർജ് വ്യത്യാസം കൊണ്ട് എന്ത് ചെയ്യും, മെറ്റീരിയൽസ് കണ്ടക്ട് ചെയ്യാനായിട്ട് തുടങ്ങും. അതായത് ചാർജ് വ്യത്യാസം ഉണ്ടെന്ന് പറയുന്നത് ഇലക്ട്രോൺസിൻ്റെ ഇതിലാണ്. അപ്പോൾ രണ്ട് ചാർജും ഇലക്ട്രോൺസ് മാത്രമാണ് നമ്മളൊരു മാറ്ററായിട്ട് കണക്കാക്കുന്നത്. പക്ഷേ ഇവിടെ ഹോൾ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോൺ ഇല്ലാത്ത അവസ്ഥ ആണെന്നുണ്ടെങ്കിലും ഇവിടെ ഒരു മാറ്റർ ഉണ്ടെന്ന് കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ഒരു ജംഗ്ഷൻ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് അതായത് ഇവർ രണ്ടുപേരെയും ഇങ്ങനെ ഫ്യൂഷൻ ചെയ്യാൻ അനുവദിക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കും, ഇവിടെയുള്ള കൂടുതൽ എമൗണ്ട് ഹോൾസും ഇവിടെ കൂടുതൽ ഇലക്ട്രോൺസും ആണുള്ളത്. അപ്പോൾ കൂടുതലുള്ളിടത്തുനിന്ന് കുറവുള്ളിടത്തേക്കുള്ള ഒഴുക്ക് രണ്ട് സൈഡിൽ നിന്നും ഉണ്ടായിരിക്കും. ആ ഒരു കാരണം കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഓപ്പോസിറ്റ് സൈഡിലേക്ക് മൂവ് ചെയ്യും, അതായത് കണ്ടക്ഷൻ എന്നുള്ള രീതിയിൽ തന്നെ മൂവ് ചെയ്യും. ഇതെന്ത് ചെയ്യും, അവിടെ ഒരു പുതിയ ഏരിയ ക്രിയേറ്റ് ചെയ്യും, അതിനെയാണ് നമ്മൾ ബാരിയർ എന്നുള്ളതായിട്ട് പറയുന്നത്. അപ്പോൾ ഈ ബാരിയറിന് ഒരു പൊട്ടൻഷ്യൽ ഉണ്ടായിരിക്കും. പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ ഈ ബാരിയറിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇത് ഏകദേശം ഒരു ഇൻസുലേറ്റർ പോലെ ആക്ട് ചെയ്യും. അപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനിമം വാല്യൂ ഓഫ് പൊട്ടൻഷ്യൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് കണ്ടക്ട് ചെയ്യില്ല. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഈ ഒരു ബാരിയർ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മൾ പറയുകയാണെങ്കിൽ 0.3 വോൾട്ടാണ് ജർമാനിയത്തിൻ്റെ ജംഗ്ഷനും, അതേപോലെ 0.7 വോൾട്ടാണ് സിലിക്കണിൻ്റെ ജംഗ്ഷൻ. അപ്പോൾ സിലിക്കണും വേറെ ഏതെങ്കിലും ഒരു എൻ ടൈപ്പോ പി ടൈപ്പോ ചേർത്ത് കഴിഞ്ഞാൽ ഉണ്ടാവുന്നത് തമ്മിലുള്ള വോൾട്ടേജ് പൊട്ടൻഷ്യൽ, അതായത് ഈ ഇവിടെ ഫോം ചെയ്യുന്ന ഈ ഒരു ബാരിയർ, ഇപ്പോൾ ഇവിടെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ഇത്രയും വലുതാക്കിയിട്ടാണ്. അപ്പോൾ ഈ വലിയ ബാരിയറിൻ്റെ അപ്പുറത്തേക്ക്, ഇപ്പോൾ ഇവിടെ ഇലക്ട്രോൺ കൂടുതലുള്ള ഇവിടെ നിന്നൊരു ഇലക്ട്രോൺ ഇങ്ങോട്ട് ചാടണമെങ്കിലുള്ള ഇത്രയൊരു പൊട്ടൻഷ്യൽ അതിന് കൊടുക്കണം, അല്ലെങ്കിൽ ഇവിടെ ഒരു പോസിറ്റീവ് ചാർജ് ഇങ്ങോട്ട് ചാടണം എന്നുണ്ടെങ്കിൽ ജർമാനിയത്തിൻ്റെ ആണെങ്കിൽ നമ്മൾ 0.3 വോൾട്ട് കൊടുക്കണം, അല്ലെങ്കിൽ 0.7 വോൾട്ട് കൊടുക്കണം. അപ്പോൾ ഇവിടെ ഒരു ബാരിയർ അല്ലെങ്കിൽ ഒരു മതിൽ പോലെ ആക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഒരു കാര്യത്തിനാണ് പി എൻ ജംഗ്ഷൻ വരുന്നത്. പി എൻ ജംഗ്ഷനിലുള്ള ബാരിയർ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് അതിന് നമ്മൾ VB എന്നാണ് മാർക്ക് ചെയ്യുന്നത്.
അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു കേസിലാണെന്നുണ്ടെങ്കിൽ പി എച്ച് ജംഗ്ഷൻ്റെ രണ്ടാമത്തെ ഫിഗർ നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ടാമത്തെ ഫിഗറിൽ ഇവിടെ അയോണുകളും കൂടെ ചേർത്തിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത് കാണിച്ചു വെച്ചിട്ടുള്ളത്. അതായത് ഈ ഹോൾസ് അതുപോലെ തന്നെ ഇലക്ട്രോൺസും ഇവിടെ പ്ലസ്സും മൈനസും ചാർജുകളിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വിഷയമല്ല. അതിനുശേഷം ഇവിടെ കാണിച്ചിരിക്കുന്ന ഇത് എന്ന് പറഞ്ഞാൽ അയോണുകളാണ്. അതായത് പി ടൈപ്പിൽ ഏത് അയോണാണ് അല്ലെങ്കിൽ ഏത് മെറ്റീരിയലാണ് എന്നുള്ളതിനനുസരിച്ചിട്ടാണ്, പി ടൈപ്പിൽ ഏത് മെറ്റീരിയലാണ് അപ്പോൾ അതിൻ്റെ അയോൺ ഉണ്ടായിരിക്കും. ഇവിടെയാണെങ്കിൽ എൻ ടൈപ്പിൽ യൂസ് ചെയ്ത മെറ്റീരിയലിൻ്റെ അയോണ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ജംഗ്ഷൻ്റെ അപ്പുറം ഇപ്പുറം എന്തായിട്ടുണ്ടാവും, അയോൺസിൻ്റെ ഒരു കോൺസെൻട്രേഷനാണ് ഉണ്ടാവാൻ പോകുന്നത്. അതുകൊണ്ടാണ് എൻ ടൈപ്പ് സെമി കണ്ടക്ടർ അല്ലെങ്കിൽ എൻ ടൈപ്പ് സെമി കണ്ടക്ടർ വെച്ചിരിക്കുന്ന ഭാഗത്ത് നമുക്കൊരു പോസിറ്റീവ് അയോൺസിൻ്റെ ലഭ്യതയാണ് കൂടുതലുണ്ടാവുക. നേരെ മറിച്ച് ഇപ്പുറത്താണെങ്കിൽ മീൻസ് പി ടൈപ്പിൻ്റെ അടുത്ത് എൻ ടൈപ്പിൻ്റെ അടുത്താണ് ഇവിടെ പോസിറ്റീവ് അയോൺസിൻ്റെ കൂടുതലാണ് ഉണ്ടാവുക. അതിനുള്ള കാരണം എന്താ, ഇലക്ട്രോണുകളെല്ലാം ഇങ്ങോട്ട് ഒഴുകിപ്പോയതുകൊണ്ടാണ്. ഇവിടെയുള്ള എലമെൻ്റിൽ നിന്ന് എല്ലാ ഇലക്ട്രോണുകളും ഇങ്ങോട്ട് ഇറങ്ങിപ്പോയതുകൊണ്ടാണ് ഇവിടെ ഒരു പോസിറ്റീവ് ചാർജ് ഉണ്ടാവാനുള്ള ചാൻസ് ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ ഹോൾസ് മൊത്തം റൈറ്റ് സൈഡിലേക്ക് പോയിട്ടുണ്ടാവും. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഹോൾസ് ഒഴുകിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ട് ഇവിടെ കിട്ടാൻ പോകുന്ന ഒരു നെഗറ്റീവാണ്, അതായത് ഇലക്ട്രോൺ ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു കേസാണ് വരുന്നത്. അതാണ് രണ്ടാമത്തെ ചിത്രത്തിൽ പറഞ്ഞത്. അത് തന്നെ ഈ ഒരു നെഗറ്റീവ് പോസിറ്റീവ് ഇതാണ് അല്ലെങ്കിൽ ഒരു സെപ്പറേഷനാണ് അല്ലെങ്കിൽ ഈ ഒരു ചാർജ് സെപ്പറേഷനാണ് നമുക്ക് ബാരിയർ പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ ബാരിയർ എന്നുള്ളതിനെ ഇവിടെ ക്രിയേറ്റ് ആക്കും. അപ്പോൾ പി എൻ ജംഗ്ഷനെ സാധാരണ നമ്മൾ വിളിക്കുന്നത് ഡയോഡ് എന്നാണ്. ഈ ഡയോഡിൻ്റെ സിമ്പലാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വരച്ചിട്ടുണ്ടായിരുന്നത്. ഡയോഡ് എന്ന് വെച്ചാൽ ഈ ഒരു രീതിയിലാണ് വരയ്ക്കാറുള്ളത്. അതുപോലെ തന്നെ ഡയോഡിന് എന്തുണ്ട്, ഒരു ആനോഡും കാഥോഡും ഉണ്ടായിരിക്കും. അതിൽ നെഗറ്റീവ് സൈഡ് ആനോഡും, സോറി പോസിറ്റീവ് സൈഡ് ആനോഡും നെഗറ്റീവ് സൈഡ് കാഥോഡും ആയിരിക്കും. അപ്പോൾ ഇനി അടുത്ത് പറയാനുള്ളത് ബയസിങ് ആണ്. ബയസിങ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, അപ്പോൾ എങ്ങനെയാണ് സ്ട്രക്ചർ വരുന്നതെന്നുള്ളത് പറഞ്ഞു. ഒരു ഇതിൻ്റെ ഇടയിൽ ഒരു പൊട്ടൻഷ്യൽ പോലെ ഒരു ബാരിയർ ഉണ്ടായിരിക്കും. പക്ഷേ ഈ ഇതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ലെഫ്റ്റും റൈറ്റും ആയിട്ട് ഒന്നെങ്കിൽ നെഗറ്റീവ് അയോണിൻ്റെ ഒരു ബൾക്കും ഇവിടെ ഒരു പോസിറ്റീവ് അയോണിൻ്റെ ഒരു ബൾക്കും ഫോം ചെയ്തിട്ടുണ്ടാവും. ഈ രീതിയിലാണ് ബാരിയർ മീൻസ് പി എൻ ജംഗ്ഷൻ വരുന്നത്. ഇനി ഇതിൻ്റെ ബയസിങ് എന്താണ്, ബയസിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടക്ട് ചെയ്യുന്ന ഡയറക്ഷനെയാണ് നമ്മൾ ബയസിങ് എന്ന് പറയുന്നത്. ഏത് രീതിയിലാണ് കറണ്ട് അതിലൂടെ കടത്തിവിടുന്നത് അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ഇതിലൂടെ കറണ്ട് ഒഴുക്കുന്നത് എന്നുള്ളതിനെയാണ് ബയസിങ് എന്ന് പറയുക. ഇത് രണ്ടെണ്ണമായിട്ട് നമുക്ക് ക്ലാസിഫൈ ചെയ്യാനായിട്ട് പറ്റും. രണ്ടെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഫോർവേഡ് ബയാസിങ്ങും അടുത്തതായിട്ട് വരുന്നത് റിവേഴ്സ് ബയാസിങ്ങും. അപ്പോൾ ഈ രണ്ട് ടൈപ്പ് ബയാസിങ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി എന്താണ് ഫോർവേഡ് ബയസിങ്, എന്താണ് റിവേഴ്സ് ബയസിങ് എന്ന് ചോദിക്കാം. ഇപ്പോൾ നമുക്കറിയാം പി എൻ എന്നുള്ളൊരു ജംഗ്ഷനാണ് ഏത്, ഇങ്ങനെ കണക്കാക്കുക. അപ്പോൾ പി ടൈപ്പിൻ്റെ സൈഡിൽ നമ്മൾ പോസിറ്റീവ് കൊടുക്കുന്നതും എൻ ടൈപ്പിൻ്റെ സൈഡിൽ നമ്മൾ നെഗറ്റീവ് കൊടുക്കുന്നതും ഈ ഒരു രീതിക്കാണ് നമ്മൾ ഫോർവേഡ് ബയാസ് എന്ന് പറയും. നേരെ മറിച്ച് പി എൻ എന്നുള്ള ഈ ജംഗ്ഷനിൽ നമ്മൾ പി ടൈപ്പിൻ്റെ അവിടെ നെഗറ്റീവും ഇവിടെ പോസിറ്റീവും കൊടുത്തു കഴിഞ്ഞാൽ ഇതിനെ റിവേഴ്സ് ബയാസ് എന്ന് പറയും. അപ്പോൾ ഈ രീതിയാണ് എന്താണ് ഫോർവേഡ് ബയസിങ്ങും റിവേഴ്സ് ബയസും വരുന്നത്. ഈ പ്ലസ് മൈനസ് എന്നുള്ള ഉറപ്പ് വരുത്തുന്നത് ഇതൊരു ഡി സി സപ്ലൈയാണ് കൊടുക്കുന്നത്. കൃത്യമായിട്ട് നോക്കുക, ഒരു ഡി സി സപ്ലൈയാണ് കൊടുക്കുന്നത്. ഡി സി സപ്ലൈ എ സിയിൽ വർക്ക് ചെയ്യില്ല എന്നല്ല, എ സിയിൽ വർക്ക് ചെയ്യും. എ സിയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ഉപകരണങ്ങൾ നമ്മളിന്ന് അനവധിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഡയോഡ് വർക്ക് ചെയ്യുന്ന, അതാ ഡയോഡിൻ്റെ ചിത്രം കാണിച്ചിട്ടുണ്ട്. ഇനി ആനോഡ് എന്താ കാഥോഡ് എന്താന്നുള്ളത് കാണിച്ചിട്ടുണ്ട്. ആനോഡ് എന്ന് പറഞ്ഞാൽ പി സൈഡാണ്. ഇവിടെയാണ് നമ്മൾ ശരിക്കും പോസിറ്റീവ് കൊടുക്കേണ്ടത്. പക്ഷേ ഈ പി സൈഡിൽ എന്തുണ്ട്,
പി സൈഡിൽ ഒരു മിനിറ്റ്, ഈ പി സൈഡിൽ നമുക്ക് കാണാനുള്ളത് എന്താണ്? നെഗറ്റീവ് അയോൺസ് ആണ്. അത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കുക, ആനോഡ് എന്നാണ് ഇതാണ്. പക്ഷേ ഇവിടെ നെഗറ്റീവ് അയോൺസ് ആണ് കൂടുതലുണ്ടാവുക, ഇവിടെ പോസിറ്റീവ് അയോൺസ് ആണ് കൂടുതലുണ്ടാവുക. നെഗറ്റീവ് സൈഡ് കാഥോഡ് ആനോഡിലേക്കാണ് നമ്മൾ പോസിറ്റീവ് കൊടുക്കേണ്ടത്. ഫോർവേഡ് ബയസിൽ കാഥോഡിൽ നെഗറ്റീവ് കൊടുക്കുക തന്നെ വേണം. ഫോർവേഡ് ബയസ്. ഇനി റിവേഴ്സ് ബയസ് ആണെങ്കിൽ നേരെ തിരിച്ച് വരും. റിവേഴ്സ് ബയസും എന്താണെന്നുള്ളത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി പക്ഷേ റിവേഴ്സ് ബയസ് ആവുന്ന സമയത്ത് ഒരു പ്രത്യേകതയുണ്ട്. ഫോർവേഡ് ബയസ് ആവുന്ന സമയത്തും റിവേഴ്സ് ബയസ് ആവുന്ന സമയത്തും കണ്ടക്ട് ചെയ്യോ കണ്ടക്ട് ചെയ്യില്ല എന്നുള്ളത് പറഞ്ഞില്ല. ഫോർവേഡ് ബയസ് ആവുന്ന സമയത്ത് ഒരു ഫോർവേഡ് ബയാസ് പി എൻ ജംഗ്ഷൻ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 0.3 volt ആണ് എന്തിനു വേണ്ടത്, ആ ഒരു ബാരിയർ പൊട്ടൻഷ്യൽ കടക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ ഫോർവേഡ് ബയസിൽ ഈ 0.3 volt അല്ലെങ്കിൽ 0.7 volt എന്നുള്ള ഈ ചെറിയ വോൾട്ടിൻ്റെ മുകളിലാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്ന വോൾട്ടേജ് എങ്കിൽ കണ്ടക്ഷൻ പോസിബിൾ ആവും. അതായത് ബാരിയർ പൊട്ടൻഷ്യൽ എന്നുള്ളൊരു ലിമിറ്റ് 0.7 എടുക്കുക. നമ്മൾ അപ്ലൈ ചെയ്യുന്ന വോൾട്ടേജാണിത്, 0 മുതലാണ്. അപ്പോൾ 0 volt മുതൽ നമ്മൾ ഇൻക്രീസ് ചെയ്ത് വോൾട്ടേജ് കൊണ്ടുവരുന്നുണ്ടെങ്കിലും ഈ 0.7 എന്നുള്ളത് കഴിഞ്ഞാൽ മാത്രമേ കണ്ടക്ഷൻ പോസിബിൾ ആവുള്ളൂ. അതുവരെ ഒരു എന്താണ് കണ്ടക്ട് ചെയ്യാതെ ഉള്ള രീതിയിലായിരിക്കും വരിക. അപ്പോൾ ഇതിൻ്റെ ഗ്രാഫ് നമ്മൾ പിന്നെ വരയ്ക്കുന്നുണ്ട്. ഇതിപ്പോൾ ഗ്രാഫായിട്ട് കണക്കാക്കണ്ട. 0 നിന്ന് 0.7 വരെ എന്ത് ചെയ്യില്ല, കണ്ടക്ഷൻ ഇല്ല, നോ കണ്ടക്ഷനാണ്. 0 മുതൽ 0.7 വരെ നോ കണ്ടക്ഷനാണ്. 0.7 മാത്രമാണ്, അതിന് ശേഷമാണ് കണ്ടക്ഷൻ ഉള്ളത്. അത് മാത്രമല്ല, ഈ കണ്ടക്ട് ചെയ്യാന്ന് പറയുമ്പോൾ കണ്ടക്ഷൻ ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് എങ്ങനെയാണ്, ഇവിടെ ഈ ഡയോഡ് ഉള്ളതായിട്ടേ കണക്കാക്കണ്ട. ആകെ ഒരു ചെറിയ 0.7 എന്നുള്ള വോൾട്ടേജ് നഷ്ടം മാത്രമേ ഈ ഒരു ഇതിനുണ്ടാവുള്ളൂ. ബാക്കി ഒരു റെസിസ്റ്റർ വെച്ച പോലെ ഹീറ്റ് ലോസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു സാധാ വയർ പോലെ. അപ്പോൾ ഇവിടെ ഒരു ബാരിയർ പോലെ ആക്ട് ചെയ്യുന്നുണ്ടാവും, അതിൻ്റെ മുകളിലേക്ക് മാത്രമാണ് കണ്ടക്ഷൻ ചെയ്യുക. ആ സമയത്ത് എന്ത് ചെയ്യാം, സാധാരണ ഒരു വയറിൻ്റെ പോലെ തന്നെ, ഒരു സാധാരണ വയർ കണക്ട് ചെയ്ത പോലെ തന്നെയായിരിക്കും കണ്ടക്ഷൻ നടക്കുന്നത്, അല്ലെങ്കിൽ കറണ്ട് ഫ്ലോ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമുക്ക് ആദ്യത്തെ ഒരു സെക്ഷനിൽ പറയാനുള്ളത്. ഇനി റിവേഴ്സ് ബയാസ് ആക്കുന്ന സമയത്തുള്ള ഒരു പ്രശ്നം കൂടി ഇവിടെ പറയാനുണ്ട്. റിവേഴ്സ് ബയാസ് ആവുന്ന സമയത്ത് ഇവിടെ വലിയ രീതിയിലുള്ള ഒരു പൊട്ടൻഷ്യൽ ബാരിയറാണ് ക്രിയേറ്റ് ആവുക. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും കണ്ടക്ഷൻ എന്ത് ചെയ്യില്ല, സംഭവിക്കുന്നില്ല. അപ്പോൾ ആ കണ്ടക്ഷൻ സംഭവിക്കില്ല എന്ന് പറഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഭയങ്കരമായിട്ടുള്ള വലിയ റെസിസ്റ്റൻസിനെ കൊണ്ടെന്ന് വെച്ച പോലെയായിരിക്കും എന്ത് ചെയ്യുക, ഈ ഒരു ഡയോഡ് ആക്ട് ചെയ്യുക. അതിൻ്റെ സ്കീമാറ്റിക് ആയിട്ടുള്ള ഡയഗ്രാമാണ് ഇവിടെ പറഞ്ഞുള്ളത്. ഫസ്റ്റത്തെ ഇത് ഫോർവേഡ് ബയസിൻ്റെയാണ്. എല്ലാവരും ഈ ചിത്രം കറക്റ്റായിട്ട് വരച്ച് വയ്ക്കുക. നോട്ട്ബുക്കിൽ കൃത്യമായിട്ട് ഫോർവേഡ് ബയസിൻ്റെ ചിത്രം, പി എൻ ജംഗ്ഷൻ ഫോർവേഡ് ബയസും അതുപോലെ തന്നെ സ്കീമാറ്റിക് ഡയഗ്രാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞത് ഫോർവേഡ് ബയാസ്ഡായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നതാണ്, ഈ ബാരിയറിന് ഒരു ചുരുക്കം വരും. ചുരുക്കം വരിക എന്നല്ല, സംഭവം എന്താ വെച്ചാൽ നമ്മളിവിടെ എന്താ പറഞ്ഞത്, ഇവിടെ പറഞ്ഞത് നെഗറ്റീവ് അയോൺസ് ഇവിടെ കൂടുതലും പോസിറ്റീവ് അയോൺസ് ഇവിടെ കൂടുതലും എന്നാണ്. അതായത് ലെഫ്റ്റ് റൈറ്റ് എന്നുള്ള ഈ ഒരു സ്ഥലത്ത് കൂടുതൽ കുറവ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ സ്കീമാറ്റിക് ഡയഗ്രാം അവിടെ വരയ്ക്കേണ്ട, ഇവിടെ തന്നെ വരയ്ക്കുക. ഇത് നമ്മൾ നെഗറ്റീവ് സപ്ലൈ കൊടുക്കുകയും ഇത് നമ്മൾ പോസിറ്റീവ് സപ്ലൈ കൊടുക്കുകയും ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഇവിടെ ഉള്ള നെഗറ്റീവ് അയോൺസൊക്കെ പോകും. അതായത് നെഗറ്റീവ് അയോൺസിൻ്റെ ഈ ഒരു ലെയർ കുറയും, അതുപോലെ തന്നെ ഈ ഒരു പോസിറ്റീവ് ലെയറും കുറയും. ഇവിടെ മൊത്തം ഇവിടെ ഒരു പ്ലസ്സും ഇവിടെ ഒരു മൈനസും എന്നുള്ള രീതിയിലായിരിക്കും സാധാരണ പോലെ കറണ്ട് കണ്ടക്ട് ചെയ്യും. അതായത് ഈ ലെയറിനെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് 0.7 അല്ലെങ്കിൽ 0.3 എന്നുള്ള ഈ 2 volts നമ്മൾ ഉപയോഗിക്കുക. അത് സിലിക്കൺ ആകുമ്പോൾ 0.7, ജർമേനിയം ആകുമ്പോൾ 0.3, അങ്ങനെ വരുന്നുള്ളൂ. ഇനി
പക്ഷേ നേരെ മറിച്ച് റിവേഴ്സ് ബയാസിൻ്റെ കേസിൽ ഇവിടെ ചിത്രം നോക്കുക. ചിത്രം നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഫോർവേഡ് ബയാസിങ്ങിൽ ബാരിയറിൻ്റെ അളവ് ചെറുതായിട്ടുണ്ട് എങ്കിൽ റിവേഴ്സ് ബയാസിൽ ബാരിയറിൻ്റെ അളവ് വൈഡനായിട്ടാണ് ചെയ്തത്. വൈഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാർജ് എമൗണ്ടായി. ഇവിടെ ചെറുതായി എന്ന് സ്മോളായി എന്ന് പറയരുത്, നാരോ ആയി എന്ന് പറയണം കേട്ടോ. ഇവിടെ വരുന്ന കേസ് എങ്ങനെയാ വെച്ചാൽ നാരോ ഡിപ്ലീഷൻ ലെയറും ഇവിടെ വൈഡൻഡ് ഡിപ്ലീഷൻ ലെയറും ഈ മൂന്ന് ഈ രണ്ട് ടൈപ്പിലേക്കാണ് എന്ത് ചെയ്യുക, ഫോർവേഡും റിവേഴ്സും ബയാസ്ഡ് ആവുന്ന സമയത്ത് വരിക. ഇനി റിവേഴ്സ് ബയാസ്ഡ് ആവുന്നതിൽ കൂടുതൽ കാര്യങ്ങൾ എന്താ നോക്കാനുള്ളത്, ഭയങ്കരമായിട്ടുള്ള ഒരു വലിയ ബാരിയർ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇവിടെയാണ് നമ്മൾ പ്ലസ് കൊടുത്തിട്ടുള്ളത്, ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ളൊരു കറണ്ട് ട്രാൻസ്ഫർ ഒരിക്കലും നടക്കില്ല. അപ്പോൾ ആ കാരണം കൊണ്ട് തന്നെ എന്ത് സംഭവിച്ചിട്ടുണ്ട്, റിവേഴ്സ് ബയാസിങ്ങിൽ നോ കറണ്ടാണ് ഡയോഡിലൂടെ പാസ് ചെയ്യുക, ഫോർവേഡ് ബയസിൽ കറണ്ട് പാസ് ചെയ്യും, കറണ്ട് പാസ് ചെയ്യുന്നുണ്ട്, റിവേഴ്സ് ബയസിൽ നോ കറണ്ടാണ് വരിക. അതുപോലെ തന്നെ ആ ഒരു ഡയോഡിൻ്റെ റെസിസ്റ്റൻസ് വാല്യൂ എന്നുള്ളത് ഏകദേശം 100 MΩ എന്നുള്ള റേഞ്ചിലേക്കാണ് മാറുന്നത്. അതായത് സാധാരണ റെസിസ്റ്ററുകളെ കൊടുക്കുന്നതിനേക്കാളും എത്രയോ വലിയ എമൗണ്ട് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് വാല്യൂ ആണ് അവിടെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഡയോഡിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ ഡയോഡിൻ്റെ ഇൻട്രൊഡക്ഷൻ ആയിട്ട് പറയുന്നത്, പി എൻ ജംഗ്ഷൻ്റെ ഇൻട്രൊഡക്ഷൻ ആയിട്ട് പറയുന്നത്. ഇനി അടുത്തത് നമുക്ക് ഡയോഡിൻ്റെ അപ്ലിക്കേഷനും അതുപോലെ തന്നെ മെറ്റീരിയൽസും എന്നുള്ളത് അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാം. അതുമാത്രമല്ല ക്യാരക്ടറിസ്റ്റിക്സിൻ്റെ ഗ്രാഫും നമുക്കപ്പോൾ ഡിസ്കസ് ചെയ്യാം.